ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലത്തെ LED ബൾബുകളാണ് ഇന്ന് അധികവും നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതെല്ലാം കംപ്ലൈൻ്റ് ആയ നമ്മൾ എന്ത് ചെയ്യും? വാറണ്ടിയുള്ള ബൾബാണെങ്കിൽ കടയിൽ കൊണ്ടുപോയി മാറ്റി വീണ്ടും നമ്മൾ എന്ത് ചെയ്യും? ഉപയോഗിക്കും. അതല്ല, വാറണ്ടി കഴിഞ്ഞ ബൾബ് കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അത് ഒഴിവാക്കി പുതിയൊരെണ്ണം വാങ്ങുകയാണ് ചെയ്യാറ്. എന്നാൽ ഇതുപോലത്തെ LED ബൾബുകൾ ഇനി കളയാൻ വരട്ടെ. നമുക്ക് എന്ത് ചെയ്യാം? 10 രൂപ അല്ലെങ്കിൽ 15 രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? വീണ്ടും ഈ LED ബൾബുകളെ ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ആ ഒരു ടെക്നിക്ക് അല്ലെങ്കിൽ അതെങ്ങനെയാണ് എന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ മുഴുവനായിട്ടും നിങ്ങൾ കാണുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 9 വാട്ടിൻ്റെ ഒരു LED ബൾബാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ആദ്യം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു ഓൾഡർ കണക്ട് ചെയ്ത് സ്വിച്ച് ഓൺ ചെയ്തു. അപ്പോൾ എന്താണ്, അത് വർക്ക് ചെയ്യാത്തൊരു ബൾബാണ്. അപ്പോൾ ഈ ഒരു ബൾബിനെ എന്ത് ചെയ്യണം? അതിൻ്റെ ഫ്രണ്ടിലുള്ള ആ കപ്പ്, ആ അടപ്പ് എന്ത് ചെയ്യാം? ഊരിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഏത് ഭാഗത്താണ് കംപ്ലൈൻറ്റ് എന്ന് മൾട്ടിമീറ്ററൊക്കെ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യാം. അപ്പോൾ ഇത് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്, ആ പുറത്തേക്ക് LED ഒരു ഔട്ടും വരുന്നില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം അതിനകത്തുള്ള ഡിവൈസിനാണ് കംപ്ലൈൻറ്റ് എന്ന്. 2 സ്ക്രൂ ഉണ്ട്, അതെന്ത് ചെയ്യുക? സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഊരിയെടുക്കുക. അതിനുശേഷം ആ സോൾഡറിങ് ഒന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യുക? 2 വയറിൻ്റെ സോൾഡറിങ്ങും റിമൂവ് ചെയ്യുക. എന്നാലേ നമുക്ക് LED ഊരിയെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ LED നമുക്ക് എന്ത് ചെയ്യാം? ഇതുപോലെ പുറത്തെടുക്കാൻ കഴിയും. അതിനുശേഷം അതിനകത്തുള്ള ഹീറ്റ് സിങ്ക് എന്ത് ചെയ്യണം? ഇതേപോലെ എന്ത് ചെയ്യുക? ഒന്ന് ഊരിയെടുക്കുക. അപ്പോൾ നമുക്ക് അതിനകത്തുള്ള ഡിവൈസ് കാണാം. ഇതാണ് LED ഡ്രൈവർ. ഇതിനാണ് നമുക്ക് കംപ്ലൈൻറ്റ്. ഈ ഒരു ബൾബിൻ്റെ LED ഡ്രൈവറിനാണ് കംപ്ലൈൻറ്റ് ഉള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം? നമുക്കിത് അതിനകത്തുനിന്ന് ഊരിയെടുക്കണം. അപ്പോൾ ഇനി ഈ 2 സോൾഡറിങ് എന്ത് ചെയ്യുക? ഡീസോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് റിമൂവ് ചെയ്ത് എടുക്കാൻ കഴിയും. അപ്പോൾ എന്ത് ചെയ്യുക? സോൾഡറിങ്ങാണ് ഉപയോഗിച്ച് ഇതുപോലെ ആ ലെഡ് എന്ത് ചെയ്യുക? ചൂടാക്കി അതിനെന്ത് ചെയ്യുക? ഡീസോൾഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? അത് സിമ്പിളായിട്ട് ഊരിയെടുക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ഇതുപോലെ അവിടുന്ന് ഊരിയെടുക്കാൻ കഴിയും. ഇതാണ് LED ഡ്രൈവർ. ഇതിൻ്റെ ഓരോ ഡിവൈസും ചെക്ക് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം? ഏതാണോ കംപ്ലൈൻറ്റ് അത് മാത്രം മാറ്റി വെച്ചാൽ മതി. പക്ഷെ അത് എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ LED ഡ്രൈവർ മാറ്റിയിട്ട് ഇതിന് പകരം ഇതുപോലത്തെ ഇലക്ട്രോണിക്സ് കടയിൽ നിന്ന് ഇതുപോലത്തെ DOB LED പാനൽ കിട്ടും. അപ്പോൾ എന്ത് ചെയ്യുക? ഇത് ആണ് നമുക്കത് മാറ്റി ഇത് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് പല വാട്ട്സിൻ്റെ ഉണ്ട്. 9 വാട്ട്സിൻ്റെ കിട്ടും, 12 വാട്ട്സിൻ്റെ കിട്ടും, പല വാട്ട്സിൻ്റെ അവൈലബിൾ ആണ്. 10 രൂപ 15 രൂപക്ക് നമുക്ക് എന്ത് ചെയ്യാം? ഇത് ഇലക്ട്രോണിക്സ് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഈ ഒരു LED ഡ്രൈവറിന് പകരം ഈ ഒരൊറ്റ DOB LED പാനൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ബൾബ് മാറ്റിയെടുക്കാം. ഇതിനായിട്ട് 2 വയർ, ചെറിയ സൈസിലുള്ള 2 വയർ എന്ത് ചെയ്യുക? നേരത്തെ ഡീസോൾഡർ ചെയ്ത ആ ഹോളിലേക്ക് 2 വയർ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ വയറൊന്ന് പുറത്തേക്ക് നിൽക്കുന്നത് മടക്കി വെച്ചിട്ട് വീണ്ടും പഴയ ആ സോൾഡറിങ് ചെയ്ത അതേപോലെ എന്ത് ചെയ്യുക? വീണ്ടും സോൾഡർ ചെയ്ത് കൊടുക്കുക. നമ്മളെ ബൾബിൻ്റെയൊക്കെ ബാക്കിലുണ്ടാവില്ല ഒരു പൊങ്ങി നിൽക്കുന്ന ആ ഷേപ്പിൽ തന്നെ എന്ത് ചെയ്യുക? കറക്റ്റായിട്ട് സോൾഡർ ചെയ്യുക. എന്നാലേ നമുക്ക് ആ ഹോൾഡറിൽ കറക്റ്റായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക? കറക്റ്റ് ആ ബൾബിൻ്റെയൊക്കെ ബാക്കിലുള്ള പോലെ അതേപോലെ സോൾഡർ ചെയ്യുക. അതിനുശേഷം പഴയ ബൾബിൽ നിന്ന് എടുത്ത ഹീറ്റ് സിങ്കിനകത്തിലൂടെ ഈ 2 വയർ കടത്തി എന്ത് ചെയ്യുക? കറക്റ്റായിട്ട് പ്രസ് ചെയ്ത് വെക്കുക. കറക്റ്റായി എന്ത് ചെയ്യുക? ഫിറ്റ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ആ LED പാനലിന് എന്ത് ചെയ്യണം? ഇതുപോലെ പേസ്റ്റ്, ഹീറ്റ് സിങ്ക് പേസ്റ്റ്, ഇത് ഇലക്ട്രോണിക്സ് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. ഇതെന്ത് ചെയ്യുക? നന്നായി തേച്ച് കൊടുക്കുക. ഇത് നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ LED പാനൽ ചൂടാവും. അപ്പോൾ അതിന് ചൂടിൽ നിന്നൊക്കെ ഇതിനെ എന്ത് ചെയ്യുക? പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ എന്ത് ചെയ്യുക? ഹീറ്റ് സിങ്ക് പേസ്റ്റ് കറക്റ്റായിട്ട് തേച്ച് കൊടുത്ത് ഇതുപോലെ പഴയ ആ LED ഡ്രൈവ് ഉണ്ടായിരുന്ന പോലെ ആ സ്ഥലത്ത് എന്ത് ചെയ്യുക? കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യണം? അതിന് സ്ക്രൂ ചെയ്യണം. കറക്റ്റ് ആ ഹോൾ കറക്റ്റ് നോക്കി സ്ക്രൂ ചെയ്യുക. തുടർന്ന് എന്ത് ചെയ്യുക? ആ 2
വയറ് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് ആ പാനലിൽ എന്തുണ്ടാവും LED DOB പാനലിൽ 2 ഫേസ് ന്യൂട്രൽ എന്ന് പറയുന്ന 2 ഭാഗം ഉണ്ടാവും. അതിലെന്ത് ചെയ്യുക, ആ 2 വയർ കറക്റ്റായിട്ട് സോൾഡർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ അഴിച്ചു വെച്ച ഡിഫ്യൂസർ എന്ത് ചെയ്യുക, അടപ്പ് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് വെച്ചെടുക്കുക. ഇനി നമുക്കിതൊന്ന് എന്ത് ചെയ്യുക, വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെ എന്ത് ചെയ്യാം, പഴയ LED ബൾബുകളൊക്കെ നമുക്ക് റീയൂസ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ അടിപൊളി ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക്